ഹലോ ഹായ് അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണയുള്ള ഏത് തരം ചെടികൾക്കാണെങ്കിലും നല്ല രീതിയിൽ നമ്മളിപ്പോൾ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ അതിനെന്താണ് കറക്റ്റായിട്ടുള്ളൊരു വളർച്ചയൊന്നും കിട്ടാണ്ട് അത് മുരടിച്ച് പോകുന്നതായിട്ടൊക്കെ തോന്നുന്നു അല്ലെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നില്ല എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രണ്ട് ലിക്വിഡ് ഫോമുകളാണ് കേട്ടോ. ജസ്റ്റ് അതൊരു വളമെന്ന് പറയാം. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുണ്ട് തന്നെ നമുക്കത് ഉണ്ടാക്കാം. കാണിച്ചിരുന്ന വെച്ചാൽ ഞാനിപ്പോൾ തലേ ദിവസം തന്നെ ഒരു പപ്പായയുടെ ഇല ഒരു വെള്ളത്തിലല്ല കുറച്ച് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും അതെന്ത് ചെയ്യും, കുറച്ചൊന്ന് വാടിയിട്ട് ചെറിയ വഴുവഴുപ്പോടുകൂടി ഫീൽ ചെയ്യാൻ തുടങ്ങും. അതിനുശേഷം അതിനെ നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിലും കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ആ ഇലയുടെ എസൻസും കാര്യങ്ങളും എല്ലാം ആ ഒരു വെള്ളത്തിൽ കിട്ടും. അതിനുശേഷം അതിനെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അരിച്ച് മാറ്റി വെച്ചതിന് ഒന്നും കൂടി അരിച്ചിട്ട് നമ്മൾ സ്പ്രേയറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കാരണം സ്പ്രേയറിനകത്ത് ചെറിയ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു ലീഫിൻ്റെ ഒരു കഷ്ണമെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്പ്രേയറിലൂടെ അത് വരില്ല. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ട് അരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ഒരു 5 അല്ലെങ്കിൽ 6 ടേബിൾ സ്പൂൺ ഈ ലിക്വിഡ് ഫോം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനെ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചെടികളിലൊക്കെ അപ്ലൈ ചെയ്യാം. മെയിനായിട്ട് ഇത് ഓർക്കിഡ് അതുപോലെ തന്നെ നല്ല ഫ്ലവർ തരുന്ന ചെടികളിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം ഇതല്ല, ഇതൊരു ഓപ്ഷനാണ്. അപ്പം ഇതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മുട്ടയുടെ തോടെ തലേ ദിവസമേ വെള്ളത്തിട്ട് വെച്ചിട്ട് ഇതിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഇതിനെ അരിച്ചെടുത്തിട്ട് ആ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതല്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തേയില, നമ്മൾ യൂസ് ചെയ്ത് ചായയും കട്ടൻ ചായയും ഒക്കെ ഇട്ടതിന് ശേഷം നമുക്ക് തേയില കിട്ടും. അപ്പോൾ ആ തേയില എടുത്തിട്ട് നമുക്ക് ഒന്ന് വെള്ളത്തിൽ കുറച്ച്, നമുക്ക് ആ ചായ ഇട്ട വെള്ളത്തിൽ തന്നെ വെച്ചിരിക്കാണ്ട് നല്ല നോർമലായിട്ടുള്ള വെള്ളത്തിലേക്ക് അതിനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ ഇതുപോലെ അരിച്ചെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ഡയറക്റ്റ് നമുക്ക് ചെടിയുടെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പ്രേയറിൽ വെച്ചിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം കുറച്ച് ഇപ്പം ഇന്നുണ്ടാക്കുന്നതാണെങ്കിൽ നാളെ എടുക്കുക. അപ്പോൾ അത് കുറച്ച് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് അതിൽ പുളി വരും. അപ്പോൾ ആ ഒരു പുളിയോടുകൂടി ഉള്ള കഞ്ഞിവെള്ളത്തിന് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് എന്താണെന്ന് പച്ചവെള്ളത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് ലയിപ്പിച്ചിട്ട് നല്ല തിക്കായിട്ട് ഒഴിക്കാണ്ട് അത് ഈ ചെടികളുടെ വേരുകളെയൊക്കെ പെട്ടെന്ന് നശിപ്പിച്ചുള്ള. ഇപ്പോൾ ഏതൊരു ഇതാണെങ്കിലും നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ചെടികളിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് വീക്കിലി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഒരെണ്ണം തന്നെ യൂസ് ചെയ്യാതെ ഇതൊന്ന് മാറ്റി മാറ്റി യൂസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു റിസൾട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ചെടി ഗാർഡനിൽ നിന്നൊന്ന് മാറ്റി നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് വല്ല കൺഫ്യൂഷനോ അല്ലെങ്കിൽ അതങ്ങനെ അല്ല, നിങ്ങളുടെ എന്തെങ്കിലും ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ അതും ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.